അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഖദീജാസ് കിച്ചൺ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, ചിക്കൻ നൂഡിൽസ് ഫിംഗർ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഉടച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ മല്ലിയില 2 ടേബിൾ സ്പൂൺ, ഒരു മീഡിയം സൈസ്ഡ് സവാള ചോപ്പ് ചെയ്തത്, 1/2 കിലോ ചിക്കൻ പുഴുങ്ങിയിട്ട് ക്രഷ് ചെയ്തത്, ഉപ്പും മഞ്ഞളും ഇട്ടിട്ട്, പിന്നെ നൂഡിൽസ് വേണം. ഇതിപ്പോൾ ഒരു പാക്ക് നൂഡിൽസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടി 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ആ മസാല പൗഡർ നമ്മൾക്ക് ഏതാണോ കിട്ടുന്നത് അതെടുക്കാം, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെങ്ങനെ റെഡിയാക്കാൻ നോക്കാം. ആദ്യം ഒരു ബൗളിലെടുത്തിട്ട് അതിലേക്ക് പൊട്ടാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം, പിന്നെ ചിക്കൻ, അങ്ങനെ ഓരോരോ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് സവാള നന്നായിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഫിംഗേഴ്സ് ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടും. ഇനി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി, അധികം ഉപ്പൊന്നും വേണ്ട. നമ്മൾ ബോയിൽ ചെയ്യുമ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും ബോയിൽ ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടാവും. ഇനി നൂഡിൽസിലുള്ള ആ മസാല ചേർത്ത് കൊടുക്കാം. ഏത് നൂഡിൽസാണോ വാങ്ങുന്നത് അതിലുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ്റെ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്, അത് മുഴുവൻ ഇട്ട് കൊടുക്കൊന്നും വേണ്ട. പിന്നെ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിത് ആദ്യം നന്നായിട്ട് കുഴക്കുക, നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് അത് ലാസ്റ്റ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കുക. അടുത്തായിട്ട് ഇതുപോലെ ആദ്യം ഒരു ബോൾ ഷേപ്പിലാക്കിയിട്ട് ഉരുട്ടിയിട്ട് പിന്നെ ഫിംഗർ ഷേപ്പിലാക്കാം. ഈ ഒരു രീതിയിലാണ് ഫിംഗേഴ്സ് ഉണ്ടാക്കേണ്ടത്. അതുപോലെ അടുത്തതും ചെയ്യാം. ഇങ്ങനെ ഓരോന്ന് ചെയ്യാം, പൊട്ടിപ്പോവാണ്ട് നോക്കണം. നല്ല പൊട്ടിപ്പോരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ബാറ്റർ റെഡിയാക്കാം. 1 കപ്പ് മൈദപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ബാക്കി വന്ന ആ നൂഡിൽസിലെ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അധികം തിക്കുമല്ല എന്നാൽ അധികം ലൂസും അല്ലാത്ത രീതിയിൽ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഓൾമോസ്റ്റ് ഒരു കപ്പിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1.5 ഗ്ലാസ് വെള്ളം. എന്നിട്ട് നല്ല ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി ആദ്യം ഈ ഫിംഗർ ബാറ്ററിലോട്ട് മുക്കിയിട്ട് പിന്നെ അത് ഈ നൂഡിൽസിലാക്കി ഒന്ന് തട്ടിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അത് ആ നൂഡിൽസ് അതിൻ്റെ മേലെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെ എല്ലാതും ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നൂഡിൽസ് ഇഷ്ടമല്ലാത്തവർക്ക് ഓട്സ് വെച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാതും ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1/2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3/4 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. ഇത് നന്നായിട്ടൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ ചൂടായിട്ട് അതിലേക്ക് ഇടുമ്പോൾ പൊട്ടിപ്പോരും. ഇപ്പോൾ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കുക. എന്നിട്ട് ഓരോ ഫിംഗേഴ്സും ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച കാരണം ഇതിൽ ഇട്ടിട്ട് അധികമൊന്നും പൊട്ടിപ്പോന്നിട്ടില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോരും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇനി 2 സൈഡും ഒരു ബ്രൗൺ കളർ, ഒരു ഗോൾഡൻ ഷെയ്ഡ് കിട്ടുന്ന രീതിയിലാവണം. ഇതുപോലെ. ഇപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.